യാത്രകളാണ് ശരിക്കും മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നത്. നമ്മൾ യാത്ര ചെയ്യുന്നില്ലെങ്കിൽ നമ്മുടെ ഒരു കൊച്ചു ലോകത്ത്, നമ്മുടെ ഒരു കൊച്ചു പരിസരത്ത്, അവിടെ കാണുന്ന കൊച്ചു മനുഷ്യരുടെ ചെറിയ സ്വപ്നങ്ങളും ഒക്കെ ആയിട്ട് നമ്മളങ്ങനെ ഇഴുകിച്ചേർന്ന് അവരിലൊരാളായി മാത്രം ജീവിക്കുമ്പോൾ വിശാലമായ ലോകത്ത് എന്തെല്ലാം അത്ഭുതങ്ങളാണ് ഈ സൃഷ്ടാവ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്നും മനുഷ്യൻ തന്നെ അതിനെ ചേർന്ന് എന്തെല്ലാം പുരോഗതി ഉണ്ടാക്കിയിട്ടുണ്ടെന്നും മനുഷ്യൻ നേരിടുന്ന വെല്ലുവിളികൾ എന്താണെന്നും ഒക്കെ പഠിക്കാനുള്ളൊരവസരമാണ് യാത്രകൾ. മലയാളികൾ കൂടുതൽ യാത്ര ചെയ്യുമ്പോൾ ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. കൂടുതൽ അംബീഷ്യസായി മാറുന്നു, വലിയ സ്വപ്നങ്ങളുള്ളവരായി മാറുന്നു, വലിയ ആഗ്രഹങ്ങളുള്ളവരായി മാറുന്നു. അത് തീർച്ചയായും നമ്മുടെ ഭരണാധികാരികളൊക്കെ കുഴയ്ക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇന്ന് കാര്യങ്ങൾ എത്തിക്കുന്നുണ്ട്. കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുമ്പോൾ ഇവിടെ വന്ന് കൂടുതൽ കാര്യങ്ങൾ ഡിമാൻഡ്